നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുക എന്ന ലക്ഷ്യവുമായിട്ടാണ് ഒരുക്കം പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. മലയാളത്തിലെ കേരള പാഠാവലി, അടിസ്ഥാന പാഠാവലി തുടങ്ങിയ പാഠപുസ്തകങ്ങളിലെ 5, 3, 8 യൂണിറ്റുകൾ 8 ഖണ്ഡങ്ങളിലായി പരിചയപ്പെടുത്തുന്ന പരിപാടിയാണ് ഒരുക്കം. 1-ാമത്തെ ഖണ്ഡത്തിലൂടെ ഇന്ന് നാം പരിചയപ്പെടുന്നത് കേരള പാഠാവലിയിലെ 1-ാമത്തെ യൂണിറ്റായ കാലിലാലോലം ചിലമ്പുമായി എന്ന ഭാഗമാണ്. കേരളീയ കലകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന, കേരളീയ കലകളെ പരിചയപ്പെടുത്തുന്ന ഒരു യൂണിറ്റാണ് കാലിലാലോലം ചിലമ്പുമായി. കേരളത്തിൻ്റെ തനത് കലാരൂപമായ കഥകളിയെ പരിചയപ്പെടുത്തുന്ന ചെറുതായില്ല ചെറുപ്പം എന്ന നളചരിതത്തിലെ ഒരു ഭാഗം, വിദൂഷകക്കൂത്തിൽ നിന്നുള്ള മുരിഞ്ഞപ്പേരിയും ചോറും എന്ന് പറയുന്ന ഒരു ഭാഗം, എം മുകുന്ദൻ്റെ ശ്രദ്ധേയമായ ചെറുകഥയായ ആർട്ട് അറ്റാക്ക്, 1-ാമത്തെ പാഠഭാഗം ചെറുതായില്ല ചെറുപ്പം, ആ പേരിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ പാഠഭാഗത്തിൻ്റെ ആശയവുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു തലക്കെട്ടാണ് ചെറുതായില്ല ചെറുപ്പം. കഥകളിയാണ് ഇതിലെ പ്രധാന ചർച്ചാ വിഷയം. കഥകളിയെക്കുറിച്ച് നിങ്ങൾക്കറിയാം, കൃഷ്ണാട്ടത്തിൽ നിന്നും രാമനാട്ടത്തിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട് രൂപപ്പെട്ടു വന്ന കേരളത്തിൻ്റെ തലത് കലാരൂപം. ലോകത്തെമ്പാടും കേരളത്തെ പരിചയപ്പെടുത്തുന്ന, മലയാളത്തെ പരിചയപ്പെടുത്തുന്ന ഒരു കലാരൂപം. അതിൻ്റെ വേഷവിധാനങ്ങളും അഭിനയ രീതികളും ഒക്കെ വളരെ പ്രസിദ്ധമാണ്. വേഷഭംഗി വളരെ ശ്രദ്ധേയമാണ്. ആഹാര്യശോഭ കൊണ്ട് മലയാളികളുടെ മനസ്സിൽ, ലോകത്തിൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന കലാരൂപമാണ് കഥകളി. കഥകളിയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആട്ടക്കഥയാണ് ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥ. നളൻ്റെയും ദമയന്തിയുടെയും അനുരാഗവും അവരുടെ വിവാഹവും കരിദ്വാപരന്മാരുടെ പ്രതിജ്ഞയും അതിനുശേഷമുണ്ടാകുന്ന ദുരനുഭവങ്ങളും അവസാനം നളദമയന്തിമാർ ഒന്നിക്കുന്നതുമാണ് ഈ ആട്ടക്കഥയിലെ പ്രമേയം. ഇതിലെ 1-ാം ഭാഗത്തു നിന്ന് എടുത്തിട്ടുള്ള, 1-ാം ദിവസത്തിൽ നിന്ന് എടുത്തിട്ടുള്ള കുറച്ച് ഭാഗമാണ് പാഠപുസ്തകത്തിൽ നൽകിയിട്ടുള്ളത്. മഹാഭാരതം വനപർവ്വത്തിൽ നിന്നെടുത്ത ഭാഗം. 4 ദിവസം കൊണ്ടാണ് നളചരിതം ആടി തീർക്കുന്നത്. 1-ാം ദിവസത്തെ ഭാഗം ചെറുതായില്ല ചെറുപ്പം. ഈ പാഠഭാഗത്ത് നാം കാണുന്നത് നളനെക്കുറിച്ചുള്ള ചിന്തയാൽ ഏകാഗ്രത നഷ്ടപ്പെട്ട ദമയന്തിയാണ്. ദമയന്തിക്ക് എവിടെയും ഇരിപ്പ് ഉറപ്പിക്കുന്നില്ല. കൊട്ടാരത്തിലിരിക്കുമ്പോൾ രാജസദസ്സിലെത്തണമെന്ന് തോന്നും. രാജസദസ്സിലെത്തുമ്പോൾ പൂന്തോട്ടത്തിൽ പോകണമെന്ന് തോന്നും. പൂന്തോട്ടത്തിലെത്തുമ്പോൾ അവിടെ നിന്ന് പോകണമെന്ന് തോന്നും. ഇങ്ങനെ നളനെക്കുറിച്ചുള്ള ചിന്ത കൊണ്ട് ഏകാഗ്രത നഷ്ടപ്പെട്ട ദമയന്തി. ഈ ദമയന്തിയുടെ അടുത്തേക്ക്, അവിടെ കൊട്ടാരത്തിലെത്തുന്ന സമയത്ത് നളൻ്റെ ചിന്ത കൊണ്ട് ഉദ്യാനവാസത്തിലെ താമസം പോലും, ഇരിക്കൽ പോലും നമ്മുടെ ദമയന്തിക്ക് പ്രയാസമായി മാറുന്നു. വണ്ടിൻ്റെ മൂളൽ ചെവിക്ക് തീക്കനലായാണ് അനുഭവപ്പെടുന്നത്. കുയിലിൻ്റെ കൂവൽ ചെവിക്ക് കർണശൂലങ്ങളായിട്ട്, ചെവിയെ തകർക്കുന്ന ശൂലങ്ങളായിട്ടാണ് ബോധ്യപ്പെടുന്നത്. പൂവിൻ്റെ സുഗന്ധം പോലും അസഹ്യമായി മാറുന്ന ഒരവസ്ഥയാണ്. പ്രണയ പാരവശ്യത്തിൻ്റെ ഒരു തീവ്രതയാണ് കവി ഇവിടെ നമ്മളുടെ മുമ്പിൽ വരച്ചു കാട്ടുന്നത്. ഈ ഘട്ടത്തിലാണ് ദമയന്തി ഇങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ഹംസത്തിൻ്റെ വരവ്, നളൻ്റെ ദൂതുമായി എത്തുന്ന ഹംസം. ഒരു മിന്നൽക്കൊടിയായും വിധുമണ്ഡലമായും ഒടുവിൽ ഒരു സ്വർണവർണമായ അരയന്നമായും അരയന്നത്തിൻ്റെ വരവിനെ കവി ചിത്രീകരിച്ചിരിക്കുന്നു. വളരെ മനോഹരം. അകലെ നിന്ന് ഓരോ ഘട്ടങ്ങളിലൂടെ കടന്നു കടന്നു വന്ന് ദമയന്തിയുടെ അടുത്തെത്തിച്ചേരുന്ന, അരയന്നത്തെ കാണുമ്പോൾ വളരെ ആകാംക്ഷയോടുകൂടെ നോക്കുന്ന ദമയന്തി. അതുവരെയുള്ള പ്രയാസങ്ങളൊക്കെ മറന്ന് ദമയന്തി അരയന്നത്തെ പിടിക്കാനായി ബാലചാബല്യത്തോടെ തുനിയുന്നു. അരയന്നം അവളെ കളിയാക്കുന്നു. ചെറുതായില്ല ചെറുപ്പം എന്നാണ് ഹംസം ഇവിടെ പറയുന്നത്. യൗവനത്തിലെത്തിയിട്ടും കുട്ടിത്തം വിട്ടുമാറാത്ത ദമയന്തിയാണ് കവിയുടെ അവതരിപ്പിക്കുന്നത്. തുടർന്ന് ദമയന്തിയെ വളരെ തന്ത്രപൂർവം കൂട്ടുകാരികളിൽ നിന്നും അകറ്റി ദൂരേക്ക് കൊണ്ടുപോവുകയും, താൻ നളനഗരത്തിൽ വസിക്കുന്ന ആളാണെന്നും ബ്രഹ്മാവിൻ്റെ നിർദ്ദേശപ്രകാരം നളനഗരത്തിലെ സുന്ദരിമാരെ നടനം പഠിപ്പിക്കുന്ന ആളാണെന്നും പറഞ്ഞ് ദമയന്തിയെ വിശ്വാസത്തിലെടുക്കുകയും
ഇത്തരം കാര്യങ്ങൾ പറയുന്ന സമയത്ത്, നളനെക്കുറിച്ച് പറയുന്ന സമയത്ത് ദമയന്തിയുടെ മുഖത്തുണ്ടാകുന്ന ഭാവവ്യത്യാസങ്ങൾ കണ്ടറിഞ്ഞ് നളനും ദമയന്തിയും തമ്മിലുള്ള പ്രണയത്തിൻ്റെ ആഴം മനസ്സിലാക്കുകയുമാണ് ഹംസത്തിൻ്റെ ഉദ്ദേശം. വളരെ തന്ത്രപരമായി ആ കാര്യങ്ങൾ നിർവഹിച്ചതിന് ശേഷം ഹംസൻ തിരിച്ചു പോകുന്നതും തുടർന്നുണ്ടാകുന്ന സംഭവങ്ങളും പിന്നീട് പറയുന്നതാണ്. ഇവിടെ ഒരു നല്ല ദൂതനെന്ന നിലയിൽ ഹംസം ദമയന്തിയുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതും, നീ കൊതിക്കുന്ന ഒരു വരൻ വരുമെന്നാണ് ദമയന്തിയോട് ഹംസം പറയുന്നത്. നളിന ജന്മവചസാൽ ഞാൻ നളിന വഴിമാർക്കെല്ലാം നടപടിപ്പിക്കാൻ വേണ്ടി നളൻ്റെ പട്ടണത്തിൽ വാഴുന്ന ആളാണ്, നളനഗരെ വസിക്കുന്നു എന്നാണ് ഹംസം പറയുന്നത്. ഇങ്ങനെ ദമയന്തിയെ മുഖവിലക്കെടുത്തതിന് ശേഷം, ദമയന്തിയെ ആകർഷിച്ചതിന് ശേഷം നളൻ്റെ അനുരാഗമറിയിക്കുന്ന ഹംസത്തെയാണ് നമുക്കിവിടെ ഈ കഥയിൽ കാണാൻ കഴിയുന്നത്. ഈ ഭാഗവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധേയമായ ചില പ്രയോഗങ്ങൾ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. തോഴിമാർ ദമയന്തിയെ വിളിക്കുന്ന ചില വാക്കുകളുണ്ട്. പുതുമധുവചനെ, പൂർണേന്ദുവദനെ, കാതരനയനെ തുടങ്ങിയ പ്രയോഗങ്ങൾ ദമയന്തിയുടെ സ്വഭാവത്തെയും സൗന്ദര്യത്തെയും വർണ്ണിക്കാൻ ഏറ്റവും യുക്തം തന്നെ എന്ന് പറയാതിരിക്കാൻ വയ്യ. നേരത്തെ പറഞ്ഞൊരു പ്രയോഗം, യൗവനം വന്നുദിച്ചിട്ടും ചെറുതായില്ല ചെറുപ്പം. യൗവനത്തിലെത്തിയിട്ടും കുട്ടിത്തം വിട്ടുമാറാത്ത ദമയന്തിയെക്കുറിച്ചുള്ള സൂചന. മറ്റിടത്തിലെ ചില പ്രയോഗം, അദ്ദേഹത്തിൻ്റെ നടനത്തിൻ്റെ വൈഭവം കാണിക്കാൻ വേണ്ടി ഹംസം ഉപയോഗിക്കുന്ന വാക്കുകൾ, മദലളിതം, മൃദുലളിതം, ഗുണമളിതം തുടങ്ങിയ വാക്കുകൾ. ദമയന്തിയെ പുകഴ്ത്തുന്നതിന് വേണ്ടി തന്നെ, അല്ലെങ്കിൽ വിശ്വാസത്തിലെടുക്കാൻ വേണ്ടി തന്നെ ഹംസം പ്രയോഗിക്കുന്ന അങ്കനമാർ മൗലെ തുടങ്ങി ഒരുപാട് വാക്കുകൾ, വളരെ മനോഹരമായ വാക്കുകൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട ഒരു കാവ്യഭാഗമാണ് നമുക്ക് ഒന്നാമതായിട്ട് നളചരിതത്തിൽ നിന്ന് പഠിക്കാനുള്ളത്.